എക്സെൻഡർ വഴി അല്ലെങ്കിൽ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ നമ്മുടെ മൊബൈലിൽ എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യുമെന്നാണ് ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. അപ്പോൾ ഇതിൽ എക്സെൻഡർ വഴി ഒരു MX Explorer സെൻഡ് ചെയ്തു, അത് ഇൻസ്റ്റാൾ ചെയ്യുന്ന രീതിയാണ്. അപ്പോൾ ഇത് തുടക്കത്തിൽ നമ്മൾ ഡയറക്റ്റ് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നോട്ട് ഇൻസ്റ്റാൾഡ് കാണിക്കുന്നു. അപ്പോൾ സാധാരണ യൂട്യൂബിലും മറ്റും കാണുന്നത് പോലെ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ പോയിട്ട് അതിൻ്റെ പ്ലേ പ്രൊട്ടക്ഷൻ ഒഴിവാക്കിയിട്ട് ചെയ്ത് നോക്കുകയാണ്, പക്ഷെ കിട്ടുന്നില്ല. അപ്പോൾ അതിന് ശേഷം നമ്മൾ എന്താണ് ചെയ്യുന്നത് എന്നാണ് നോക്കുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പം പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് പ്ലേ പ്രൊട്ടക്ഷൻ ഓണാക്കി അതിൽ വരുന്ന ഓപ്ഷനിൽ സെറ്റിങ്സ് എന്നതിൽ ക്ലിക്ക് ചെയ്തു. അതിൽ അടിയിൽ നിന്ന് മുകളിലോട്ട് ഓരോന്ന് ഓഫ് ചെയ്യുക. ആപ്ലിക്കേഷൻ സ്കാൻ ചെയ്യുന്നത് ഓഫ് ചെയ്തു. എന്നിട്ട് വീണ്ടും സെൻറ്ററിൽ പോയിട്ട് MX Explorer ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുകയാണ്. നോട്ട് ഇൻസ്റ്റാൾഡ്. അപ്പോൾ ഇനി ചെയ്യുന്ന കാര്യമാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഇനിയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൻ്റെ സെറ്റിങ്സ് ഉണ്ടാകും. പ്ലേ സ്റ്റോർ സെറ്റിങ്സ് ഓൺ ആക്കുക. ഉപയോഗിക്കുന്നത് MIയുടെ ഫോണാണ്, അതുകൊണ്ടാണ് പെട്ടെന്ന് സെറ്റിങ്സ് കിട്ടിയത്. സെറ്റിങ്സിൽ പ്ലേ സ്റ്റോർ എടുക്കുക. എന്നിട്ട് അതിൽ അൺഇൻസ്റ്റാൾ അപ്ഡേറ്റ് ഉണ്ടാവും, അത് ചെയ്യുക. അതിനുശേഷം വീണ്ടും പ്ലേ സ്റ്റോറിൻ്റെ സെറ്റിങ്സ് എടുത്തിട്ട് ക്ലിയർ ഡാറ്റ അടിക്കുക. അതിനുശേഷം ഫ്രോഗ് സ്റ്റോപ്പ് എന്നുണ്ടാകും, അത് അമർത്തുക. ഇനി നമ്മൾ ഒന്ന് MX Explorer ഇൻസ്റ്റാൾ ചെയ്ത് നോക്കാം. വെയിറ്റിംഗ് ആവുന്നുണ്ട്. ഇൻസ്റ്റാൾ ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആവുകയാണ്. അപ്പോൾ ഏത് ആപ്ലിക്കേഷനും ഇങ്ങനെ പ്ലേ സ്റ്റോർ ക്ലിയർ ഡാറ്റ അടിച്ച് അതിനെ അൺഇൻസ്റ്റാൾ ചെയ്ത് ഫ്രോഗ് സ്റ്റോപ്പ് അടിച്ച് കഴിഞ്ഞാൽ ഏത് ആപ്ലിക്കേഷനും ഇൻസ്റ്റാൾ ചെയ്യുന്നതാണ്.